ഇതാ ഇവിടെ ഫുജേറയിൽ വന്ന് ആ പറയുന്ന ഗുർഫ റൗണ്ട്ബോട്ട് മുതൽ ഇങ്ങോട്ട് വസ്തിയിൽ വരെയുള്ള ഭാഗത്ത് നാശനഷ്ടം കണക്കൂട്ടി വരുന്ന കൂട്ടത്തിലാണ് അത്ഭുതകരമായിട്ട് സംഭവം. ഇവിടെ പള്ളിയുടെ നടയിൽ, ആ പള്ളി ഒന്ന് കാണിച്ചു കൊടുക്കൂ, പള്ളിയുടെ നടയിൽ വെള്ളപ്പൊക്കത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പരിപാടി ഇവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയിട്ട് ഇതുവരെ പൂർത്തിയായിട്ടില്ല. നാട്ടുകാരിടപെട്ടു, നാട്ടുകാരെന്നല്ല, ഇൻകാസിൻ്റെ യു എയുടെ സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികൾ യു എയിൽ നിന്നും മറ്റു പല ഭാഗത്ത്, അതായത് ദുബായിൽ നിന്നും മറ്റു പല ഭാഗത്തു നിന്നും ഇവിടെ ഫുജേറയിലെത്തി വസ്ത്രങ്ങൾ പലർക്കും വിതരണം ചെയ്തു, ആഹാരം കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടതാ നമ്മുടെ അഡ്വക്കേറ്റ് ആഷിക്കുണ്ട്. ഇവിടെ ഓരോരുത്തരും എല്ലാവരുടെയും പേര് പറയുന്നില്ല. അഷ്റഫ് കരുനാഗപ്പള്ളി, ജാബിർ ജനറൽ സെക്രട്ടറി ദുബായ്, മഹാദേവൻ എല്ലാവരും ലോകം അറിയട്ടെ, ആൾക്കാർ നമ്മൾ ഇങ്ങനെയൊക്കെ സേവനം ചെയ്തിട്ടുണ്ടെന്ന്. എല്ലാവരും ഒന്ന് വരൂ. സെക്രട്ടറി അബ്ദുൽ മനാഫ്, ഓക്കെ. അപ്പൊ എല്ലാ എല്ലാ കമ്മിറ്റികളും ഉണ്ട്, എല്ലാ എംബ്രേറ്റും ഉണ്ട്. എപ്പൊ പുറപ്പെട്ടു? രാവിലെ. ഇതിപ്പോ അങ്ങേക്ക് തന്നെ മനസ്സിലാവും, ഞങ്ങൾ ഒന്നും വിളിച്ചിട്ടോ അറിഞ്ഞിട്ടോ ഒന്നും അല്ല. ഇത് ഇൻകാസ് സാധാരണയായി നടത്തി വരുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെയും ഭാഗമായ ഒരു ചെറിയ എളിയ ശ്രമമാണ്. ഫുജേറയിൽ നമ്മുടെ സഹജീവികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞ് ഇൻകാസിൻ്റെ വളരെ വിശാല മനസ്സുള്ള പ്രവർത്തകരെല്ലാം കൂടി തീരുമാനമെടുത്ത് ഇവിടെ വന്ന് ഇവിടെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ മറ്റു കാര്യങ്ങൾ ഒക്കെ കൊണ്ടുവന്ന് അതിൻ്റെ അത് ക്യാമ്പുകളിൽ കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വൃത്തിഹീനമായ സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്. തുമ്പെല്ലാം സംഘടിപ്പിച്ചു. ആ തുമ്പൊക്കെ രണ്ട് വാക്ക്. ഇത് ഇൻകാസായാലും മറ്റ് സന്നദ്ധ പ്രവർത്തകരായാലും നാട്ടിലൊരു പ്രളയമോ കോവിഡോ ഒക്കെ വന്ന ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഫുജറയിൽ ഇത്രയും ഒരു പ്രളയവും പ്രശ്നവും വന്നപ്പോൾ മറ്റ് എമറൈസിലൊന്നും ഇതിൻ്റെ ആഘാതങ്ങൾ അത്ര ആളുകൾക്ക് അറിയില്ലെങ്കിലും ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. ഏതായാലും നമ്മുടെ നൂറുകണക്കിന് ഇൻകാസിൻ്റെ പ്രവർത്തകർ ഇതിന് തയ്യാറാണ്. വളരെ പെട്ടെന്ന് തന്നെയുള്ള നോട്ടീസിൽ നമ്മുടെ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റിൻ്റെയും ജനറൽ സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ ചെറിയ സമയം കൊണ്ട് പറ്റാവുന്ന ആളുകൾ വന്ന് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത് തന്നെയാണ് ഇൻകാസിൻ്റെയും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുടെയും പ്രസക്തി എന്നുള്ളത് മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഒറ്റക്കെട്ടായി ഈ പോറ്റമ്മയുടെ കൂടെ ഞങ്ങൾ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു വാഗ്ദാനം കൂടിയാണ് ഇവിടെ നൽകുന്നത്. ഓക്കെ. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു ഒരു പ്രേരണ ഒരു പ്രേരണയാവട്ടെ. പറഞ്ഞു, പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാവരും പ്രസിഡന്റും അതുപോലെ തന്നെ ആശിക്കൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. കാലത്ത് മുതൽ ഞങ്ങളിവിടെ സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് ഫുജേറയിലുണ്ട്. ഏതാണ്ട് ഒരു 10-25,000 ദിറം വില വരുന്ന വസ്ത്രങ്ങൾ ആ ക്യാമ്പിൽ ഇപ്പം വിതരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് ഈ പള്ളിയും പരിസരങ്ങളും ഒക്കെ. ക്യാമ്പിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ക്യാമ്പിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഒരുപാട് കൊച്ചുകുട്ടികളും ഇതൊക്കെയുള്ള ഒരു പിന്നെ ക്യാമ്പായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പാണ്. ആയിരക്കണക്കിന് പേരുള്ള ഒരു ക്യാമ്പാണ്. അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള വസ്ത്രങ്ങളാണെങ്കിൽ കുറേ കുട്ടികൾക്കുള്ള വസ്ത്രങ്ങളായതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം, അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള സ്ഥലമെന്നുള്ളതിൻ്റെ പേരിൽ ആ വസ്ത്രങ്ങൾ മുഴുവൻ അവിടെ കൊടുത്ത് അവരെ റെഡ് ക്രസൻറ്റിൻ്റെയും അതുപോലെ തന്നെ അവിടെയുള്ള പിന്നെ അന്തേവാസികളൊക്കെ വളരെയേറെ സന്തോഷത്തിൽ, സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങളെ കണ്ണു നിറഞ്ഞ ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് ആ ക്യാമ്പിലുണ്ടായിരുന്നത്. ഏതായാലും വെള്ളപ്പൊക്കം ഇനി വരാതിരിക്കട്ടെ, പക്ഷേ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ്. ഈ തൂമ്പ എല്ലാവർക്കും ഒരു വലിയ എന്താണ് ചിന്തയും തോന്നലും ഒക്കെ ആയി മാറട്ടെ. വൈസ് പ്രസിഡന്റ്, ഒരു വാക്ക് കുറച്ച് കൊടുക്കാനുള്ള സമയമുള്ളൂ. ഈ രാജ്യത്തിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്ന സന്ദർഭത്തിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിലൊക്കെ, ഇൻകാസ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് വളരെയേറെ മുന്നിൽ നിന്ന ഒരു സംഘടനയാണ്. രണ്ടാമത്തെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഫുജറയിൽ ഈ പ്രളയമുണ്ടായത്, മഴക്കെടുതി ഉണ്ടായത്. ആ സന്ദർഭത്തിലും അതേ രീതിയിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരാൻ ഇൻകാസ് എന്നും സന്നദ്ധമാണ്. ഇതുപോലുള്ള എല്ലാ സന്ദർഭങ്ങളിലും ഞങ്ങളുടെ പ്രവർത്തകർ ആത്മാർത്ഥമായി ഈ രംഗത്തുണ്ടായിരിക്കും എന്ത് ഉള്ള ഒരു സൂചന കൂടിയാണ് ഇതോടൊപ്പം ഞങ്ങൾ നൽകുന്നത്. താങ്ക് യു. ഫോട്ടോ എടുത്തോളൂ. അതെല്ലാവരും കുറച്ച് പേരെ നമ്മൾ പള്ളിയുടെ മുന്നിൽ നോക്കുമ്പോൾ നല്ല ഷർട്ടും പാൻസും ഒക്കെ നല്ല രീതിയിലിട്ട് അതിൽ കോട്ടിട്ടവരും ഒക്കെ ഉണ്ട്. എന്നിട്ട് തൂമ്പയുമായിട്ട് നിൽക്കുകയാണ്. അതാണ് ഇങ്ങോട്ട് ഞങ്ങളൊന്ന് വന്ന് എന്താ കാര്യമെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമുക്കെല്ലാം പരിചയമുള്ള വ്യക്തിത്വങ്ങൾ, സാമൂഹ്യ പ്രവർത്തകരൊക്കെ തന്നെ ചേർന്ന് വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഈ ഫുജറയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, അഗതികൾക്ക് ആഹാര വിതരണവും വസ്ത്രവിതരണവും ചെയ്യുക, മറ്റുള്ള എല്ലാ സംഘടനകൾക്കും വ്യക്തികൾക്കും ഇതൊരു മാതൃകയായി മാറട്ടെ എന്നാണ് ഈ ഫുജറയിൽ നിന്ന് പറയാനുള്ളത്.